ബാങ്ക് ജീവനക്കാരിൽ ഒരാളാണ് പാമ്പ് കാറിൽ നിന്നിറങ്ങി സ്കൂട്ടറിൽ കയറി പറ്റുന്നത് കണ്ടത്. സൗത്ത് ഇന്ത്യൻ ബാങ്ക് അസിസ്റ്റന്റ് മാനേജർ ദീപകിന്റെ സ്കൂട്ടറിന്റെ ടയറിലൂടെയാണ് കക്ഷി ഉള്ളിലേക്ക് കയറിയത്. നാട്ടുകാർ വനം വകുപ്പ് റാന്നി ദ്രുതകർമ്മസേനയെ ബന്ധപ്പെട്ടു. അവരാകട്ടെ മറ്റൊരു പാമ്പിനെ പിടിക്കുന്ന തിരക്കിലും. നാട്ടിലിറങ്ങുന്ന പാമ്പിനെ ഒക്കെ കൃത്യസമയത്ത് എത്തിപ്പിടിക്കുന്ന ആളാണ് റാന്നി ഉദിമൂട് സ്വദേശി മാത്തിക്കുട്ടി ചേട്ടൻ. ഏകദേശം 1.25 മണിക്കൂറോളം എടുത്തു പാമ്പിനെ പിടിക്കാൻ വേണ്ടി. ആ സമയത്ത് വർക്ക്ഷോപ്പുകാരനായ രഞ്ജിത്ത് എന്ന് പറഞ്ഞ ഒരു കുഞ്ഞ് വന്ന് നമുക്ക് വണ്ടി അഴിച്ചു തന്നതുകൊണ്ടാണ് അതിനെടുക്കാൻ പറ്റി. ആദ്യം അതിൻ്റെ അടിയിലെ ബോഡി അഴിച്ചു. ഇലക്ട്രിക് വണ്ടിയാണ്. അടിയിലെ ബോഡി അഴിച്ചപ്പോൾ അത് എളുപ്പം കിട്ടിയില്ല. അത് അവിടുന്ന് മേളിൽ ലൈറ്റിൻ്റെ അവിടോട്ട് കയറിപ്പോയി. അവിടുന്ന് ആ ഫ്രണ്ടൂടെ അഴിച്ച് ഞങ്ങൾ അവിടുന്ന് പാമ്പിനെ വെളിയിച്ചടിച്ച് പിടിക്കുകയാണ് ചെയ്തത്. പുറത്തു ചാടിയ ശംഖുവരയനെ മാത്തുക്കുട്ടി സഞ്ചിയിലാക്കി. പിന്നീട് വനം വകുപ്പിന് കൈമാറി.